സ്തോത്രം ചെയ്യുന്നു. മനോഹരമായ ഒരു രാത്രിക്കാലം കൂടി മാറ്റമില്ലാത്ത ദൈവവചനത്തിന് മുമ്പാകെ നമുക്ക് ഇപ്രകാരമായിരിക്കാൻ ദൈവം ഒരുക്കിയ സമയത്തിനായും സാവകാശത്തിനായും ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. ഈ സന്ധ്യാസമയം വചനത്തിന് മുമ്പാകെ കടന്നു വന്നിരിക്കുന്ന നിങ്ങളെല്ലാവരെയും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇത് ഓൺലൈനിൽ കേൾക്കുന്ന എൻ്റെ മാന്യ സ്നേഹിതരെ ഓർത്തും ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നാം വെളിപ്പാട് പുസ്തക പഠനത്തോടുള്ള ബന്ധത്തിൽ നാം 11 അധ്യായത്തിലെ അധ്യായത്തിൽ അവസാനത്തെ കാഹളം അല്ലെങ്കിൽ 7 കാഹളം എന്നുള്ള വിഷയം വരുമ്പോൾ ആ കാഹളത്തോടുള്ള ബന്ധത്തിൽ അതിന് മുമ്പ് നടക്കുന്ന സംഭവങ്ങൾ നാം ചിന്തിച്ചു വരികയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ നാം ക്ലാസ് അവസാനിപ്പിക്കുന്നത് ആ കാലത്ത് 2 സാക്ഷികളെ അയക്കുന്നു അവരോടുള്ള ബന്ധത്തിലാണ്. ഇത് നാം ചിന്തിക്കുമ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞത് വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, ചില കാര്യങ്ങൾ മാത്രം. ഇത് വളരെ വളരെ ഡിബേറ്റ് ചെയ്യുന്ന ഒരു ഭാഗമാണ്. ആരാണ് ഈ 2 സാക്ഷികൾ എന്നുള്ളതായ വിഷയത്തോടുള്ള ബന്ധത്തിൽ വ്യത്യസ്തങ്ങളായ ആശയങ്ങൾ, വ്യത്യസ്തങ്ങളായ ചിന്തകൾ, ഭിന്ന വ്യക്തികളെയൊക്കെ വേദശാസ്ത്രികൾ എടുത്ത് അവതരിപ്പിക്കുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ 2 വ്യക്തികളല്ല എന്നുള്ളതായ ചിന്ത മുതൽ അക്ഷരാർത്ഥത്തിൽ ജഡത്തോടുകൂടി 2 വ്യക്തികൾ ആണ് എന്ന് ചിന്തിക്കുന്ന നിലയിൽ ഭിന്ന അഭിപ്രായങ്ങൾ ഇവിടെയുണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞ നമുക്ക് ചിന്തിക്കു പോലും വേണ്ടാതെ മാറ്റിവെക്കാവുന്ന ചില ആശയങ്ങളുണ്ട്. അതായത് പഴയ നിയമവും പുതിയ നിയമവും ആണെന്നുള്ള അഭിപ്രായം, അതുതന്നെ അല്പം കൂടെ പരിഷ്കരിച്ച് ന്യായപ്രമാണവും സുവിശേഷവുമാണ് എന്ന് പറയുന്ന അഭിപ്രായം, മറ്റൊന്നാണ് പുരോഹിതനായിരുന്ന യോശുവയും ഭരണകൂടത്തിൽ പങ്കാളിത്തമുണ്ടായിരുന്ന സെരുബ്ബാബേലും. അപ്പോൾ പുരോഹിതനും രാജാവും 2 കഥാപാത്രങ്ങൾ, സെരുബ്ബാബേലും യോശുവയും, അവർ 2 പേരുമാണ് എന്നുള്ളതായ അഭിപ്രായം. ഇതൊക്കെ നാം ഡിസ്കഷന് വേണ്ടി ഞാൻ എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ബലവത്തായ തെളിവുകളൊന്നും ഈ അഭിപ്രായങ്ങൾ പറയുന്നവരുടെ കൂടെ ഇല്ല. എന്നാൽ ഇതൊരു ആത്മീയ അർത്ഥം മാത്രമേ ഇതിനുള്ളൂ. 2 സാക്ഷികളോടുള്ള ബന്ധത്തിൽ ഇവിടെ ഈ പറയുന്ന കാര്യത്തിന് ആത്മീയ അർത്ഥമേ ഉള്ളൂ. ലിറ്ററലി അവിടെ 2 ശരീരധാരികൾ, 2 വ്യക്തികൾ പ്രത്യക്ഷപ്പെടുന്നു എന്ന് പറയുന്നത് ശരിയല്ല എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. എനിക്കതിനോട് യോജിപ്പില്ല. കാരണം ഇവിടെ ഈ പറഞ്ഞിരിക്കുന്ന സംഭവം ലിറ്ററലായിട്ട് തന്നെ നടക്കുന്നതാണെന്നുള്ളത് ആ ഭാഗം വലിയ വ്യാഖ്യാനം കൂടാതെ നിഷ്പക്ഷമായി വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. കാരണം അവർക്കൊരു ശുശ്രൂഷയുണ്ട്. 2 പേര് വരുന്നു, അവർക്കൊരു ശുശ്രൂഷ. ഇത്ര ദിവസം അവർ പ്രസംഗിക്കുന്നു. അവരോട് എതിർക്കുന്നവരോട് അവരെങ്ങനെ പ്രതികാരം ചെയ്യും? അവസാനം ഈ സാക്ഷികൾക്ക് എന്ത് സംഭവിക്കും? അങ്ങനെ അവർ മരിച്ചു കഴിയുമ്പോൾ അവരുടെ ശവശരീരം 3.5 ദിവസം തെരുവിൽ, വീഥിയിൽ കിടക്കുന്നു. അതിനുശേഷമായിട്ട് അവർ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പോകുന്നു എന്നൊക്കെ പറയുന്ന ആ ഡീറ്റെയിൽഡായിട്ടുള്ള വിവരണങ്ങൾ നാം ക്രമേണ ചിന്തിക്കുമ്പോൾ ഇത് വെറും ആത്മീയ അർത്ഥത്തിൽ മാറ്റിവെക്കേണ്ട വിഷയമല്ല. 2 സാക്ഷികൾ വാസ്തവത്തിൽ വരുന്നു എന്ന് തന്നെ ചിന്തിക്കുന്നതാണ് നല്ലത്. നാം ഈ കാര്യം പഠിക്കുമ്പോൾ ഓർക്കണം, 7 കാഹളം അല്ലെങ്കിൽ അന്ത്യ കാഹളം ഊതുന്നതിൻ്റെ തൊട്ട് മുമ്പ് നടക്കുന്ന സംഭവങ്ങളാണ്. ദൈവം ഏത് കാലഘട്ടത്തിലും മനുഷ്യന് സമയം കൊടുക്കുന്നുണ്ട്. മനം തിരിഞ്ഞു വരുവാൻ, ദൈവത്തെങ്കിലേക്ക് മടങ്ങി വരുവാൻ, ഒരു മനുഷ്യനും നശിച്ചു പോകാതെ എല്ലാവരും ജീവരക്ഷ പ്രാപിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നത് പോലെ മടക്കി ദൈവത്തെങ്കിലേക്ക് വരുത്തുവാൻ ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. അത് നാം ഈ വെളിപ്പാട് പുസ്തകം പഠിച്ചു വരുന്ന ഭാഗത്ത് നമ്മൾ കണ്ടു. മുദ്രകൾ തുറക്കുന്നതിനുള്ള ബന്ധത്തിൽ, കാഹളം മൂന്നതിനുള്ള ബന്ധത്തിൽ, ഇതിൻ്റെയൊക്കെ ഇടയിൽ ഇടവേള കൊടുത്തിട്ട് ഇതിനേക്കാൾ വലിയ കഷ്ടം വരുന്നു എന്ന് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് കൊടുത്ത് ദൈവം ഇടപെടുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇനിയും മനുഷ്യന് മടങ്ങി വരുവാൻ സമയമില്ലാത്തതുപോലുള്ള ആ പോയിന്റിലേക്ക് നാം വരികയാണ്. ഇനി ഈ സമയം കൂടെ കഴിഞ്ഞാൽ, അയ്യോ മാനസാന്തരപ്പെടണമെന്ന് ഒരുവൻ ആഗ്രഹിച്ചാൽ അവന് മാനസാന്തരപ്പെടുവാൻ കഴിയാത്ത നിലയിലേക്ക് ആ ഒരു സ്പോട്ടിലേക്ക് വരുവാണ്. അല്ലെങ്കിൽ കൃപയുടെ വാതിൽ അടയ്ക്കുന്നു എന്ന് പറയുന്നത് ശരിയല്ല. ഇത് കൃപായുഗമല്ല. നാം ഈ കാലത്ത് പറയുന്നത് പോലെ, ആ സ്ലോഗൻ നാം പറയുന്നത് പോലെ പറഞ്ഞാൽ ദൈവത്തിൻ്റെ സന്ദർശനത്തിൻ്റെ പരിധി ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. ദൈവം മനുഷ്യനെ മടങ്ങി വരുവാനുള്ളതായ
അവന്റെ ഹൃദയത്തോട് സംവാദിക്കുന്ന അവന്റെ ഹൃദയത്തോട് ഇടപെടുന്നതിന് വേണ്ടി ദൈവം ആളുകളെ കൽപ്പിച്ചാക്കുന്നതും ദൈവം നേരിട്ട് സംഭവങ്ങളിലൂടെ മനുഷ്യരോട് ഇടപെടുന്നതും ഒക്കെ ഇവിടെ അവസാനിക്കുകയാണ് ഈ കാഹളത്തിന്റെ ധ്വനിയോട് കൂടി പിന്നീട് ഒരു നിലയിലും നോഹയുടെ പെട്ടകത്തിന്റെ വാതിൽ അടച്ചപ്പോൾ ഉണ്ടായ ബഹളം പോലെ പിന്നീട് പെട്ടകത്തിലേക്ക് പ്രവേശിക്കാമെന്ന് വിചാരിച്ചാൽ സാധ്യമല്ല എന്നുള്ളതുപോലെ ദൈവം ആ പെട്ടകത്തിന്റെ വാതിൽ അടച്ചു പിന്നീട് അത് തുറക്കുവാൻ നോഹയ്ക്ക് പോലും അവകാശമില്ലായിരുന്നു എന്ന് നാം കാണുന്നത് പോലെ വെളിപാട് പുസ്തകത്തിലെ ഏഴാം കാഹളം ധ്വനിച്ചതിനു ശേഷം ഒരു മനുഷ്യന് പോലും ദൈവസന്നിധിയിൽ അടുത്തു വരുവാൻ അല്ലെങ്കിൽ ദൈവത്തിങ്കലേക്ക് മടങ്ങി വരുവാൻ അവസരം ഇല്ലാത്ത നിലയിൽ കാര്യങ്ങൾ അവസാനിപ്പിക്കുകയാണ് അല്ലെങ്കിൽ ദൈവിക പദ്ധതി അവിടെ വിരാമം കുറിക്കുകയാണ് അതുകൊണ്ട് തന്നെ മനുഷ്യനോട് ഇടപെടുവാൻ മനുഷ്യരെ തന്നെ ദൈവം അയച്ചു എന്ന് പറയുന്നത് അല്ലെങ്കിൽ ജഡശരീരത്തിൽ തന്നെ രണ്ട് വ്യക്തികളെ ദൈവം അയച്ചു എന്ന് പറയുന്നത് വിശ്വസിക്കുന്നതാണ് കുറച്ചുകൂടെ ശരി അല്ല ഈ വ്യക്തികളുടെ ആവശ്യമില്ലായിരുന്നുവെങ്കിൽ ദൈവത്തിന് മറ്റ് നിലയിൽ ഇടപെടുവാൻ കഴിയുമായിരുന്നു നാം ഇത് കഴിയുമ്പോൾ കാണുന്നുണ്ട് ഭൂമിക്ക് എന്ത് സംഭവിക്കാൻ പോകുന്നുള്ളത് ഇതിന് മുമ്പ് നമ്മൾ കണ്ടു ആകാശത്തിന് സംഭവിച്ചതും സൂര്യന് സംഭവിച്ചതും ചന്ദ്രനും ഒക്കെ സംഭവിച്ച കാര്യങ്ങൾ സമുദ്രത്തിലെ മത്സ്യങ്ങൾ ചത്തുപോയ കാര്യം കപ്പലുകൾക്ക് ക്ഷേദം വന്നത് ഇതെല്ലാം നമ്മൾ കണ്ടു ഇങ്ങനെയുള്ളതായ ഇടപെടലുകൾ കൂടി ദൈവത്തിന് വേണമെങ്കിൽ ഈ മനുഷ്യനെ തൊട്ടുണർത്താമായിരുന്നു എന്നാൽ അതിനേക്കാൾ ദൈവം ആഗ്രഹിച്ചത് ദൈവം രണ്ട് മെസ്സഞ്ചേഴ്സിനെ രണ്ട് സാക്ഷികളെ അവരുടെ സന്ദേശവാഹകന്മാരായിട്ട് ദൈവം ഈ മനുഷ്യ സമൂഹത്തിലേക്ക് അയക്കുകയായിരുന്നു അപ്പോൾ ഇവർ ആരാണ് എന്നുള്ളതിനോടുള്ള ബന്ധത്തിൽ ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ പലതുണ്ടെങ്കിലും ഇനി അതിനും അതുപോലെ തന്നെ നമുക്ക് മാറ്റിവെക്കാവുന്ന വേറെ അഭിപ്രായങ്ങളുണ്ട് അതായത് ഈ മഹോപദ്രവ കാലഘട്ടത്തിൽ അതായത് 144,000 നമ്മളിവിടെ കാണുന്നുണ്ട് ആ 144,000 രണ്ട് റെപ്രസെൻറ്റേറ്റീവ്സ് ആണ് ഇവിടെ ഈ രണ്ട് സാക്ഷികൾ എന്ന് ചിന്തിക്കുന്നവരുണ്ട് യഹൂദന്മാരിൽ നിന്നും രണ്ടുപേരാണ് എന്ന് പറയാം 144,000 യഹൂദന്മാരോടുള്ള ബന്ധത്തിലാണ് 12 ഗോത്രങ്ങളോടുള്ള ബന്ധത്തിൽ അപ്പോൾ ആ 12 ഗോത്രങ്ങളോടുള്ള ബന്ധത്തിൽ അതിൽ നിന്ന് രണ്ടുപേർ ആ 144,000 നിന്ന് രണ്ടുപേരെ ഇവിടെ കൊണ്ടുവരികയാണ് എന്നുള്ളതാ ചിന്ത ഇതെല്ലാം ഇതിനേക്കാളൊക്കെ നമുക്ക് ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ യോജിക്കുന്നതായ ചിന്ത ഇതിലേക്കാണ് നാം ഈ രാത്രിക്കാലം പഠനം ആഗ്രഹിക്കുന്നത് ഈ ഭാഗം നാം ചിന്തിക്കുമ്പോൾ നാം ഇവിടെ അതിൻ്റെ 11 അധ്യായത്തിൻ്റെ 3-4 വാക്യങ്ങൾ വായിക്കും ഇവിടെ രണ്ട് സാക്ഷികളെയാണ് അയക്കുന്നത് രണ്ട് എന്ന് പറയുന്ന സാക്ഷികളോടുള്ള ബന്ധത്തിൽ രണ്ടെന്നുള്ളതായ സംഖ്യയ്ക്ക് പ്രാധാന്യമുണ്ട് രണ്ടോ മൂന്നോ സാക്ഷികളുടെ വാമൊഴിയാൽ ഏത് കാര്യവും ഉറപ്പാക്കാം എന്ന് പറയുന്നുണ്ട് രണ്ടുപേരെ എന്നുള്ളതായ നിലയിൽ പഴയ നിയമത്തിലും രണ്ടുപേരെ വിധം അയക്കുന്നതായ സംഭവങ്ങൾ പഴയ നിയമത്തിലുണ്ട് ഇതിനേക്കാളൊക്കെ കർത്താവായ യേശു ക്രിസ്തു ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തതിന് ശേഷം അവരെ അയക്കുന്ന ഭാഗത്ത് പറയുന്നുണ്ട് അവരെ എങ്ങനെ അയച്ചു ഈ രണ്ട് വീതം അയച്ചു എന്ന് നമുക്ക് കാണുവാൻ കഴിയും ഒരുവനേക്കാൾ ഇരുവർ നല്ലത് എന്നുള്ളതായ ചിന്ത കൊണ്ടാണ് നിങ്ങൾ ചിലരെങ്കിലും ഒരുപക്ഷേ ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടായിരിക്കും അതായത് നമ്മുടെ നാട്ടിൽ ഈ പണ്ട് ക്യാമ്പൊക്കെ ചില സ്ഥലങ്ങളിൽ സുവിശേഷ വേലയോടുള്ള ബന്ധത്തിൽ ക്യാമ്പ് നടത്തിയിട്ടോ ആ ഏരിയയിലുള്ളതായ വീടുകളെല്ലാം ട്രാക്ടുകളുമായിട്ട് വിസിറ്റ് ചെയ്യാൻ പോകും ഈ പോകുന്ന സമയത്ത് സാധാരണ നിലയിൽ ഈ ടീമിൽ രണ്ടുപേരാണ് ഒരാളായിട്ടല്ല വിടുന്നത് രണ്ടുപേരെ വീതം അതൊന്ന് അത് പല പല കാര്യങ്ങളുണ്ട് രണ്ടുപേരെന്ന് പറയുന്നത് ഒന്നിച്ചൊരു ഒരു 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 ബലമാണ് അതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം അത് തന്നെയാണ് ഒറ്റയ്ക്ക് പോയേച്ച് പിന്നെ അതിലെ പോയി മറ്റ് എവിടെയെങ്കിലും വട്ടം കറങ്ങിയേച്ച് തിരിച്ചു വന്നേച്ച് ഞാൻ 60 വീട്ടിൽ കയറിയെന്ന് വന്ന് റിപ്പോർട്ട് പറയുന്നതിനേക്കാൾ നല്ലത് രണ്ടുപേരൊന്നിച്ച് പോയി കഴിഞ്ഞേച്ചാൽ പിന്നെ രണ്ടുപേരുടെ ഒത്താലെ അങ്ങനെയുള്ള വ്യാജ റിപ്പോർട്ട് പറയാൻ ഒക്കത്തുള്ളൂ എന്നാൽ അതിനേക്കാളൊക്കെ ഉപരി ആ രണ്ടുപേരും ഒന്നിച്ച് പോകുന്നത് ഒരു ബലമാണ് ഒരു വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ എന്ത് സംഭവിക്കുക ചിലർ പട്ടി അഴിച്ചു വിടും അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്തെല്ലാം കളിയാക്കി ഓടിച്ചുവിടും ഇവിടെ തൊട്ടതും കൊണ്ട് കയറണ്ട എന്ന് പറഞ്ഞ് നമ്മളെ ഒരു വാക്ക് പോലും പറയിപ്പിക്കാതെ ഓടിച്ചു വിടുന്ന രംഗങ്ങളൊക്കെ ഞാൻ ഓർപ്പിക്കുന്നുണ്ട് ഇതൊക്കെ സാധാരണമായ സംഭവങ്ങളാണ് എന്നാൽ ഇവിടെ കർത്താവിൻ്റെ പാറ്റേണ കർത്താവിൻ്റെ രീതിയാണത് രണ്ടുപേരെ വീതം കർത്താവ് അയച്ചു എന്നിട്ട് അവരോട് പറഞ്ഞു നിങ്ങൾ ഇസ്രായേൽ ഗോത്രത്തിൽ കാണാത്ത പോയവരുടെ അടുക്കിലേക്ക് ചെല്ലേ അവർ കൈക്കൊണ്ടില്ലെങ്കിൽ കാലിലെ പൊടി തട്ടിയിട്ട് നിങ്ങൾ പോരെ അവർക്ക് ന്യായവിധി പിന്നീട് വന്നോളൂ നിങ്ങൾ കുഴപ്പമില്ല എന്നുള്ള നിലയിൽ
അവർക്ക് സന്ദേശം കൊടുത്ത് അറിയിടുകയാണ്. അപ്പോൾ ഇവിടെ ഈ രണ്ട് സാക്ഷികൾ എന്നുള്ളതിനുള്ള ബന്ധത്തിൽ ഇത് രണ്ട് വ്യക്തികളാണെന്ന് ചിന്തിക്കുന്നതായ ആളുകൾ അവരാണ് മജോറിറ്റി. എല്ലാവരും ഒരാളിൻ്റെ കാര്യത്തിൽ യോജിപ്പുണ്ട്. ആരുടെ കാര്യത്തില്? ഏലിയാവിൻ്റെ കാര്യത്തിൽ. കാരണം ഏലിയാവിൻ്റെ കാര്യത്തിൽ യോജിപ്പ് എന്ന് പറയാൻ കാരണം അതിനെതിരായിട്ട് ആരോപണങ്ങൾ മോശയോടുള്ള ബന്ധത്തിൽ ഉന്നയിക്കുന്നത് പോലുള്ള ആരോപണങ്ങളൊന്നും ഏലിയാവിനെ ഉള്ള ബന്ധത്തിൽ പറയാനില്ല. ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞതുപോലെ ഒരിക്കൽ മരണം എന്നുള്ളത് ദൈവം എന്ത് ചെയ്തിരിക്കുന്നു? സകല മനുഷ്യർക്കും നിയമിച്ചിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഒരിക്കലും മരണം കാണാത്ത രണ്ട് കഥാപാത്രങ്ങൾ പഴയ നിയമത്തിലുണ്ട്. അത് മോശയും ഹാനോക്കുമാണ്. അല്ല, ഏലിയാവും ഹാനോക്കുമാണ്. അപ്പോൾ ഒരിക്കലും മരണം കാണാതെ രണ്ട് പേർ ഏലിയാവും ഹാനോക്കുമാണ്. അപ്പോൾ ഏലിയാവും ഹാനോക്കും ആണ് എന്നുള്ളതാണ് ഒരു ഗ്രൂപ്പിൻ്റെ ചിന്താഗതി. ഏലിയാവും ഹാനോക്കും. രണ്ടാമത്തെ ചിന്താഗതി എന്ന് പറയുന്നത് ഏലിയാവും മോശയും എന്നുള്ളതായ ചിന്തയാണ്. ഏലിയാവും മോശയും എന്ന് പറയുന്ന ഇതിനെല്ലാം ന്യായങ്ങളുണ്ട്. നമ്മൾ അതിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഏതായാലും ഹാനോക്കിനോടുള്ള ബന്ധത്തിൽ നമ്മൾ ആദ്യ ഭാഗം നോക്കിയാൽ ഹാനോക്കിനോടുള്ള ബന്ധത്തിൽ പറയുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഹാനോക്ക് നാം ഇവിടെ പറയുന്നത് പോലെ മരണം കാണാതെ എടുക്കപ്പെട്ടയാളാണ്. അതിനേക്കാൾ ഉപരി യൂദായുടെ ലേഖനത്തിൽ ഹാനോക്കിനെ കുറിച്ച് പറയുമ്പോൾ ഹാനോക്ക് ന്യായവിധിയുടെ പ്രവാചകനായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ലോകത്തെ ന്യായം വിധിക്കാൻ വരുന്നു എന്ന് ഹാനോക്ക് പ്രവചിച്ചു പറഞ്ഞു. അപ്പോൾ ഹാനോക്ക് ന്യായവിധിയുടെ പ്രവചനം നടത്തിയെന്ന് യൂദായുടെ ലേഖനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഉൽപ്പത്തി പുസ്തകത്തിൽ ഹാനോക്കിനെ കുറിച്ച് പറയുന്നിടത്ത് ഹാനോക്ക് പ്രവചിച്ചതാണെന്നും കാണുന്നില്ല. ഹാനോക്ക് ദൈവത്തിൻ്റെ കൂടെ നടന്നു എന്നേ പറയുന്നു. അപ്പോൾ ഇവിടെ വെളിപ്പാട് പുസ്തകത്തിൽ ഈ ഭാഗത്തെ ഈ സാക്ഷികളുടെ സന്ദേശം എന്ന് പറയുന്നത് ന്യായവിധിയുടെ സന്ദേശമാണ്. അപ്പോൾ ന്യായവിധി വരുന്നു എന്നുള്ളതാണ് ഈ രണ്ട് സാക്ഷികൾ പ്രസംഗിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഹാനോക്കിനത് ഒത്തു വരുന്നു. കാരണം ഹാനോക്കൊന്ന് മരിക്കാതെ എടുക്കപ്പെട്ട ഒരാളാണ് ഹാനോക്ക്. രണ്ടാമത് അപ്പോൾ ആ വാക്യത്തിൻ്റെ വെളിച്ചത്തിൽ എല്ലാവർക്കും മരണം ഒരിക്കൽ മരണം എന്നുള്ളത് എല്ലാവർക്കും നിയമിച്ചിരിക്കുന്നു എന്ന് പറയുന്നതനുസരിച്ച് ഹാനോക്ക് മടങ്ങി വന്നെന്ത് ചെയ്യുക? ഇവിടെ മരിക്കുകയാണ്. ആ നിലയിൽ ആ അഭിപ്രായം അതിനോട് ചേർന്ന് അടുത്തായിട്ട് പറയുന്നത് ന്യായവിധിയോടുള്ള ബന്ധത്തിൽ ഈ പറയുന്ന ഹാനോക്കിൻ്റെ സന്ദേശം ന്യായവിധിയോട് ബന്ധപ്പെട്ടുള്ളതായിരുന്നു എന്ന് യൂദായുടെ ലേഖനത്തിൽ പറയുന്നു. അതുകൊണ്ട് ആ സന്ദേശത്തോടുള്ള ബന്ധത്തിലും അത് ചേർന്നു പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ചിന്ത പറയുമ്പോൾ ഓർക്കണം, ഈ ഇവിടെ ന്യായവിധിയുടെ സന്ദേശം ഇവർ പറയുന്നു. ഇദ്ദേഹം മരിക്കാതെ ദൈവത്തെങ്കിലേക്ക് എടുക്കപ്പെട്ടതായ ആളാണ് എന്ന് പറയുന്ന ഈ വിഷയങ്ങളോട് ബന്ധമാണ്. ഇതാണ് പ്രധാനമായും ഹാനോക്കിന് ഉള്ള ഇമ്പോർട്ടൻസ്. എന്നാൽ ഇതിൻ്റെ മറുപടി പറയുന്ന ആളുകൾ പറയുന്നത് ഈ ഹാനോക്ക് ദൈവത്തോടുകൂടെ നടക്കുന്നതിനോടുള്ള ബന്ധത്തിൽ എബ്രായ ലേഖനത്തിൽ ഇപ്രകാരം ഒരു എബ്രായ ലേഖനത്തിൽ മനോഹരമായ ഒരു വാക്യമുണ്ട്. എബ്രായ ലേഖനം 11:5 വായിച്ചാണ് ഹാനോക്ക് ദൈവത്തോടുകൂടെ നടന്നു. മരണം എന്ന് പറയുന്ന വിഷയത്തെ ഹാനോക്കിനോടുള്ള ബന്ധത്തിൽ മരണം എന്ന് പറയുന്നതിനോട് ബന്ധപ്പെടുത്തിയൊരു പ്രയോഗം അവിടെ ഉണ്ട്. എബ്രായ 11:5 ഹാനോക്ക് മരണം കാണാതെ എടുക്കപ്പെട്ടു. അപ്പോൾ മരണം ഒഴിവാക്കി കൊണ്ടുപോവുക എന്നുള്ളതായിരുന്നു ആരുടെ പദ്ധതി? ദൈവത്തിന്റെ പദ്ധതി. വിശ്വാസത്താൽ ഹാനോക്ക് മരണം കൂടാതെ അല്ലെങ്കിൽ മരണം കാണാതെ എടുക്കപ്പെട്ടു. അപ്പോൾ മരണം ഒഴിവാക്കി ദൈവം എന്ത് ചെയ്തു? ഹാനോക്കിനെ ദൈവസന്നിധിയിലേക്ക് എടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ദൈവത്തിന്റെ പ്രത്യേകമായ പദ്ധതി പ്രകാരമാണ് ഹാനോക്കിനെ ഭൂപ്പരപ്പിൽ നിന്നും മാറ്റിയത് എന്നുള്ളതാണ് എബ്രായ ലേഖനത്തിൽ പറയുന്ന അയവാക്യം. അതുമാത്രമല്ല, ഈ പറയപ്പെടുന്നതായ സന്ദേശം പറയുവാൻ പഴയ നിയമത്തിൽ ന്യായവിധിയുടെ സന്ദേശം പറഞ്ഞ ഒരു പ്രവാചകൻ തന്നെ ഒരു സാക്ഷി തന്നെ ആയിരിക്കണമെന്ന് നിർബന്ധമില്ല. അതിനോട് ചേർന്ന് മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. ഈ ദൈവസന്നിധിയിലേക്ക് മരണം കൂടാതെ എടുക്കപ്പെട്ട ഏലിയാവും ഹാനോക്കും അവർ രണ്ടുപേരും മരണം കൂടാതെ ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് ഇതര പഴയ നിയമ പ്രവാചകന്മാരെക്കാൾ കൂടുതൽ വിശേഷതയുള്ളവരല്ല അവർ.
വ്യത്യസ്തമായ ഒരു മാർഗത്തിലൂടെ എവിടെ പോയെന്നുള്ളതേ ഉള്ളൂ, ദൈവസന്നിധി പോയെന്നുള്ളതേ ഉള്ളൂ. യെശയ്യ പ്രവാചകനേക്കാളുമോ യെഹെസ്കേലിനേക്കാളുമോ ഇരമ്യാവിനേക്കാളുമോ അല്ലെങ്കിൽ പഴയ നിയമത്തിലെ പിതാക്കന്മാരെക്കാൾ കൂടുതൽ വിശേഷത ദൈവം ഇങ്ങനെ എടുത്തുകൊണ്ടുപോയി എന്നുള്ളത് കൊണ്ട് അഗ്നിമയമായ രഥത്തോടുകൂടി ഏലിയാവ് എടുക്കപ്പെട്ടതും ദൈവത്തോടുകൂടെ നടന്നപ്പോൾ ഒരു ദിവസം ഹാനോക്കിനെ കാണാതായി എന്നുള്ളത് കൊണ്ടും ബാക്കിയുള്ള പഴയ നിയമ ഭക്തന്മാരെക്കാളെല്ലാം ഇവർ രണ്ടുപേരും വളരെ ഉന്നതമായ ഒരു സ്ഥാനത്താണ് എന്ന് ചിന്തിക്കേണ്ട എന്നുള്ള അഭിപ്രായം വേദശാസ്ത്രികൾക്കുണ്ട്. കാരണം വ്യത്യസ്തമായ ഒരു മാർഗത്തിലൂടെ ദൈവം അവരെ മാറ്റി, അത്രയേ ഉള്ളൂ. ചിലർ മരണം വഴിയായി ദൈവസന്നിധിയിലേക്ക് ചൊല്ലുന്നു, അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ നാം ഈ കാലഘട്ടത്തിൽ ദൈവ കർത്താവിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ യേശു ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി ഏറ്റുപറഞ്ഞ് അംഗീകരിച്ചവർ വ്യത്യസ്തങ്ങളായ സാഹചര്യത്തിലൂടെ കർത്താവിനെ ചേർക്കപ്പെടുന്നുണ്ട് ഇല്ലേ. ചിലർ ആക്സിഡന്റിലൂടെ കർത്താവിന് സന്നിധി ചേർക്കപ്പെടുന്നു. അതുകൊണ്ട് അപകടത്തിലൂടെ പോയതായ ഒരാൾ വേറൊരാൾ എന്ത് ചെയ്യുന്നു, രോഗത്തിലൂടെ രോഗിയായി കിടന്ന് മരിച്ച് ദൈവസന്നിധി ചേർക്കപ്പെടുന്നു. വേറൊരാൾ നല്ല ആയുസ്സൊക്കെ കിട്ടി വളരെ സന്തോഷകരമായ ഒരു അന്ത്യം പ്രാപിക്കുന്നു. ഇതെല്ലാം വാസ്തവത്തിൽ എല്ലാവരും എവിടെ എത്തുന്നു എന്നുള്ളതേ ഉള്ളൂ, ദൈവസന്നിധിയിൽ എത്തുന്നു എന്നുള്ളതേ ഉള്ളൂ. അവിടെ ചെല്ലുമ്പോൾ നീ അപകടത്തിലൂടെ വന്നവനാണ് നിനക്ക് ആ നിര, നീ രോഗത്തിലൂടെ വന്നവനാണ് നിനക്ക് ഈ നിര, നീ പൂർണ്ണ ആയുസ് നിനക്ക് കിട്ടി വന്നവനാണ് നീ അല്പം കൂടെ ബാക്കിലെ നിരയിലിരിക്കെ എന്ന് പറഞ്ഞ് നിരയൊന്നും ഇരിക്കുന്നില്ല. അങ്ങനത്തെ നിര തിരിച്ച് വ്യത്യാസമൊന്നും വരുത്തുന്നില്ല. കാരണം ദൈവത്തിൻ്റെ വഴികൾ വ്യത്യസ്തങ്ങളായ വഴികളാണ്. വ്യത്യസ്തങ്ങളായ നിലയിൽ ദൈവം മനുഷ്യനോട് ഇടപെടുന്നു, ദൈവം മനുഷ്യനോട് ഡീൽ ചെയ്യുന്നു എന്നുള്ളതാണ് വേദശാസ്ത്രികൾ ഈ ഭാഗത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ചിന്ത. എന്നാൽ നമ്മൾ ഇനിയും മോശ എന്ന് പറയുന്ന കഥാപാത്രത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇവിടെ ഈ പറയപ്പെടുന്ന ഈ ഏദഭാഗത്തും നടന്ന അത്ഭുതങ്ങളോടുള്ള ബന്ധത്തിലാണ് മോശയ്ക്ക് പ്രാധാന്യം വരുന്നത്. ഇവിടെ പറയപ്പെടുന്ന അത്ഭുതം നമുക്ക് അടുത്ത വാക്യങ്ങളോട് വായിക്കാം, എന്നിട്ട് നമുക്ക് ചിന്തിക്കാം അതിൻ്റെ അടുത്ത വാക്യങ്ങൾ. മഴ പെയ്യാതെ വണ്ണം ആകാശം അടച്ചു കളയുവാൻ ഇവർക്ക് അധികാരമുണ്ട്. വെള്ളം രക്തമാക്കുവാനും ഇച്ഛിക്കുമ്പോഴെല്ലാം സകല ബാധകളാലും ഭൂമിയെ ദണ്ഡിപ്പിക്കാനുള്ള അധികാരം. ഇവിടെ ഈ പറയുന്ന ഈ ആറാം വാക്യത്തിൽ രണ്ട് വ്യക്തികളുടെയും പ്രധാനപ്പെട്ട അത്ഭുത അവരിൽ മുഖേന നടന്ന പ്രധാനപ്പെട്ട ചില വിഷയങ്ങളാണ് പറയുന്നത്. ഒന്നാമത് നമ്മൾ കണ്ടു അവര് അവരുടെ പ്രവചനകാലത്ത്, അപ്പം പ്രവചനകാലം എന്ന് പറയുന്നത് എത്ര വർഷമാണ്, ഇവരുടെ ശുശ്രൂഷ എത്ര കാലമാണ്, മൂന്നര വർഷം. ഈ മൂന്നര വർഷത്തെ ശുശ്രൂഷയിൽ ഇവർ മൂന്നര വർഷം ഇവർ പ്രസംഗിക്കുന്നതുള്ള ബന്ധത്തിൽ അവരുടെ പ്രവചനകാലത്ത് മഴ പെയ്യാതെ കൊണ്ട് അപ്പോൾ ഈ മൂന്നര വർഷം എന്തില്ല, മഴയില്ല. സാക്ഷികൾ, ഈ സാക്ഷികൾ ഭൂമിയെ ശുശ്രൂഷിക്കുമ്പോൾ ഭൂമിയിൽ ഇല്ലാത്തൊരു കാര്യമാണ് മഴ. മഴ ഭൂമിയിലില്ല, മൂന്നര വർഷവും മഴയില്ല. അവരുടെ പ്രവചനകാലത്ത് മഴ പെയ്യാതെ വണ്ണം ആകാശം അടച്ചു കളയുവാൻ അവർക്ക് അധികാരമുണ്ട്. വെള്ളത്തെ രക്തമാക്കുവാനും, അപ്പോൾ വെള്ളത്തെ രക്തമാ, അപ്പോൾ മൂന്നര വർഷം എന്ന് പറയുന്നത് ഏലിയാവിൻ്റെ ചരിത്രത്തിൽ യാക്കോബിൻ്റെ ലേഖനത്തിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച വായിച്ചതാണ്. ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യൻ, എന്നിട്ട് അടുത്താട് പറയുന്നു മഴ പെയ്യാതിരിപ്പാൻ അവൻ ദൈവസന്നിധി പ്രാർത്ഥിച്ചു മൂന്നര വർഷം മഴ പെയ്തില്ല. ഇവിടെ എക്സാക്ട്ലി ആ സംഖ്യ വരും, മൂന്നര വർഷം. അപ്പോൾ ഏലിയാവിൻ്റെ കാലത്ത് മൂന്നര വർഷം ആഹാബിൻ്റെ ദേശത്ത് മഴ പെയ്തില്ല, അതുപോലെ തന്നെ ഇവിടെ മൂന്നര വർഷം എന്തില്ല, മഴയില്ല എന്നുള്ളത് ഏലിയാവിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന വിഷയമാണ്. അടുത്തതായിട്ട് നമ്മൾ കാണുന്ന വിഷയമാണ് അവരോടുള്ള ബന്ധത്തിൽ പറയുന്നത് വെള്ളത്തെ രക്തമാക്കുവാൻ. മോശ ഇസ്രായേൽ മക്കളുടെ വിടുതലിന് വേണ്ടി മിസ്രയീമിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ദൈവത്തോട് മോശ പറഞ്ഞു ഈ ജനം എന്നെ വിശ്വസിക്കാൻ ഒരു സാധ്യതയില്ല, അവർ നീ ആരാണെന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്, പറവൻ ചോദിക്കാൻ സാധ്യതയുണ്ട്, ജനം എന്നെ വിശ്വസിക്കത്തില്ല. പല തടസ്സങ്ങൾ മോശ പറഞ്ഞു എന്ന് നമുക്കറിയാം. അപ്പോൾ അവിടെയാണ് ദൈവം മോശയ്ക്ക് പ്രത്യേകമായ കൽപ്പന കൊടുത്തു, നീ വടിയും ആയി നീ പോവുക, നിന്റെ ആ വടി കൊണ്ട് പല അത്ഭുതങ്ങൾ ചെയ്യുവാൻ ദൈവത്തിന് പദ്ധതി ഉണ്ടായിരുന്നു. എന്നാൽ അവിടെ ചെന്നതിന് ശേഷം മോശ ഒന്നിനു പുറകെ ഒന്നായി അത്ഭുതങ്ങൾ നടത്തേണ്ടി വന്നു. അതിലൊരെണ്ണമാണ് ഈ പറയുന്ന എന്ത്, വെള്ളം രക്തമായി തീർന്നു എന്ന് പറയാം. അപ്പോൾ മോശയുടെ കാലത്ത് നടന്ന അത്ഭുതമാണ്. അതിനോട് ചേർത്ത് ഒരു പ്രയോഗം കൂടെ അവിടെ ഉണ്ട്, ഇച്ഛിക്കുമ്പോഴൊക്കെയും സകല ബാധ കൊണ്ടും ഭൂമിയെ ദണ്ഡിപ്പിക്കുവാനും അധികാരമുണ്ട്.
അപ്പോൾ ഈ വെള്ളം രക്തമാക്കുന്നു എന്ന് മാത്രമല്ല തോന്നുമ്പോൾ ഈ പ്രവാചകൻ അല്ലെങ്കിൽ ശുശ്രൂഷകൻ തോന്നുകയാണ് ഇന്ന ബാധ അയച്ചേക്കാം അല്ലെങ്കിൽ ഇന്ന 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 രീതിയിൽ ഒരു ഒരു ബാധ അയക്കാം എന്ന് ചിന്തിച്ചാൽ അതിനുള്ള പൂർണ്ണ ഫ്രീഡം ഇവർക്കുണ്ട്. അപ്പോൾ വേണമെങ്കിൽ മിശ്രമയിൽ നടന്നതുപോലെ കൂരിട്ട് അതുപോലുള്ളതായ നായിച്ച പേന് പിന്നെ തവള ഇങ്ങനെ പല പല ബാധകളാണ്. ഇതുപോലെ ഏത് ബാധ വേണമെങ്കിലും നടത്തുവാനുള്ളതായ ഫ്രീഡം ഇവർക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെങ്കിൽ മോശ എന്ന് പറയുന്ന കഥാപാത്രത്തിലുള്ള ബന്ധത്തിൽ ക്വസ്റ്റ്യൻസ് പലതാണ്. കാരണം മോശയ്ക്ക് എന്ത് മോശ എന്ത് ചെയ്തു? മോശ മരിച്ചു, തർക്കമില്ലാത്ത കാര്യം മോശ മരിച്ചു. ഏലിയാവ് ഏലിയാവ് മരിക്കാതെ ദൈവസന്നിധി പോയി. അപ്പോൾ മോശ മരിച്ചു പോയതായ മോശ മോശയെ ഉയർപ്പിച്ച് ഇവിടെ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ഒരു ക്വസ്റ്റ്യൻ. അപ്പോൾ മറുഭാഗം ചോദിക്കുന്നത് ഈ മോശ എവിടെ വന്നു? മരുഭമലയിൽ ഏലിയാവും മോശയും കർത്താവായ യേശുവിന്റെ സന്നിധിയിൽ എന്ത് ചെയ്തു? പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ അതിന് പറയുന്ന മറുപടി അവർ ശരീരത്തിലല്ല വന്നത്, ആത്മശരീരത്തിലാണ് വന്നതെന്നാണ് വേദശാസ്ത്രികൾ അതിന് പറയുന്ന മറുപടി. എന്നാൽ ആ ഭാഗം വായിക്കുമ്പോൾ നമുക്കറിയാം മോശയും ഏലിയാവുമാണ് ഇരിക്കുന്നതെന്ന് ആർക്ക് മനസ്സിലായി? ശിഷ്യന്മാർക്ക് മനസ്സിലായി. അപ്പോൾ ശരീരമുണ്ടെന്ന് വ്യക്തം, അരൂപിയായിരുന്നില്ല, ശരീരമുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇനി ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന കാര്യം നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ അല്പം ബുദ്ധിമുട്ട് വന്നേക്കാം, എങ്കിലും ഞാൻ പറയാം. മോശയോടുള്ള ബന്ധത്തിൽ ദൈവം മോശയെ ഉയർപ്പിച്ചു എന്ന് ചിന്തിക്കുന്ന വളരെ ശക്തമായ ഒരു ചിന്തയുണ്ട്. കാരണം യൂദായുടെ ലേഖനത്തിലേക്ക് നാം വരുമ്പോൾ യൂദായുടെ ലേഖനത്തിൽ മോശയുടെ ജഡത്തിന് വേണ്ടി പിശാചി പിടിച്ചു, അത് വിട്ടുകിട്ടാൻ. അപ്പോൾ പ്രധാന ദൂതനായ മീഖായേൽ അത് വിട്ടുകൊടുക്കുവാൻ തയ്യാറായില്ല. എന്തിനു വേണ്ടിയാണ്? ശവത്തിന് വേണ്ടി. മോശയുടെ ജഡത്തിന് വേണ്ടിയാണ് നിങ്ങൾ ഓർക്കണം, ശവത്തിന് വേണ്ടിയുള്ള പിടുത്തമാണ്. അപ്പോൾ വാസ്തവത്തിൽ ഈ ജഡം ഈ ശവം പിശാചി കൊണ്ടോ എന്തോ ചെയ്യാനായിട്ട്, ശവത്തെ കൊണ്ട് ശവം കൊണ്ട് പിശാചി പോയിട്ട് പിശാചി എന്തോ സാധിക്കാനാണ്. എന്നാൽ ആ ജഡം വിട്ടുകൊടുക്കാതിരുന്നതിന് ദൈവത്തിന് പ്രത്യേകമായ പദ്ധതി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം ആവർത്തന പുസ്തകത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ മോശയുടെ നിര്യാണം നമുക്കവിടെ കാണുമ്പോൾ കഴിയും. അതിനോട് ചേർത്ത് പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ട്, ദൈവം എന്ത് ചെയ്തു? അവിടെ വെച്ച് എന്ത് ചെയ്തു? മോശ മരിച്ചു, അവനെ ദൈവം അടക്കി. അപ്പോൾ ദൈവം അടക്കി എന്നുള്ളത് കൊണ്ട് ദൈവം ആ ബോഡി പ്രിസേർവ് ചെയ്തു എന്നുള്ളതായ ചിന്തയാണ് അനേക വേദശാസ്ത്രികൾക്കുള്ളത്. എന്നാൽ എന്തിനു വേണ്ടി അത് പ്രിസേർവ് ചെയ്ത് സൂക്ഷിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഭാഗം പഠിക്കുമ്പോൾ നിങ്ങൾ അടുത്തൊരു വാക്ക് നിങ്ങൾ ഓർക്കണം, ദ്രവത്വമുള്ളതായ ശരീരം അദ്രവത്വമായി മാറുക എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. നമ്മുടെ പുനരുദ്ധാനം കൊണ്ട് സാധിക്കുന്നതാണല്ലോ, ദ്രവത്വമുള്ളതായ ശരീരം അദ്രവത്വമുള്ളതായി മാറുന്നു. അപ്പോൾ ദ്രവത്വം ഉണ്ടായിരുന്നതായ മോശയുടെ ജഡം അദ്രവത്വമുള്ളതാക്കി ദൈവം മാറ്റി എന്നുള്ളതാണ്. അതിനുശേഷമായിട്ടാണ് മോശ ഇവിടെ വരുന്നത്, കർത്താവായ യേശുക്രിസ്തുവിന്റെ കാലത്ത് യേശുക്രിസ്തുവിന്റെ അടുക്കൽ വരുന്നു. അങ്ങനെ മോശയെ ദൈവം ഉയർപ്പിച്ചു എന്നുള്ളതായ ഒരു ചിന്തയുണ്ട്. ഞാൻ ആ ചിന്തയോട് വിയോജിക്കുന്നില്ല. കാരണം തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ വ്യക്തമായി തെളിവുണ്ടായിരുന്ന പിന്നെ നമ്മൾ തർക്കിക്കേണ്ട കാര്യമില്ല. കാരണം ദൈവം മോശയെ ഉയർപ്പിച്ചു എന്ന് പറഞ്ഞാൽ അപകടം പിടിച്ചൊരു ചിന്തയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇസ്രയേലിലെ ജനതയെ നയിക്കുവാൻ ദൈവത്താൽ തിരഞ്ഞെടുത്ത ഭൂമിയിൽ ഏറ്റവും സൗമ്യനായിരുന്ന മനുഷ്യൻ തൻ്റെ പ്രത്യേകമായ ഒരു സാഹചര്യത്തിൽ തൻ്റെതായ പ്രത്യേകമായ കോപത്താൽ പാറയെ രണ്ടാമതൊന്നുകൂടി അടിച്ചതുകൊണ്ട് മാത്രം വാഗ്ദത്ത ദേശത്ത് കാലുകുത്തുവാൻ കഴിയാതെ ദൂരവേ നിന്നുകൊണ്ട് ആ കനാൻ ദേശം കണ്ട് ദൈവസന്നിധി മരിച്ചൊരു മനുഷ്യൻ, ആ ആളിൻ്റെ അന്ത്യം അവിടം കൊണ്ട് അവസാനിക്കുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ, ഈ ബോഡി ഒരു വിഷയമല്ലായിരുന്നെങ്കിൽ, ദൈവത്തിന് കാര്യം നമ്മൾ ഉയർത്തെഴുന്നേൽപ്പിനോടുള്ള ബന്ധത്തിൽ നമുക്ക് കാണുന്നുണ്ട്, ഭൂമി തനിക്കുള്ളതിനെ വിട്ടുകൊടുത്തു, സമുദ്രം തനിക്കുള്ളതിനെ വിട്ടുകൊടുത്തു. അപ്പോൾ മോശ മരിച്ച് അവിടെ കിടന്നപ്പോൾ ആ ബോഡി ഏറ്റെടുക്കുവാൻ പിശാജ് വന്ന് പിശാജ് ആ ബോഡിയും കൊണ്ടുപോയി. പിശാജ് എന്തോ ചെയ്താലും ഉയർപ്പിക്കേണ്ടതായ സമയത്ത് മോശയ്ക്ക് ശരീരം നൽകി ഉയർപ്പിക്കാൻ ദൈവത്തിന് കഴിയും.
ദൈവം ആ ശവത്തിന് വേണ്ടി കിടന്ന് മിഖായേൽ ആ ശവത്തിന് വേണ്ടി കിടന്ന് വലിയ പിടുത്തം പിടിക്കുന്ന കാര്യമൊന്നുമില്ല. എന്നാൽ ദൈവത്തിന് പ്രത്യേകമായ പദ്ധതി മോശയെക്കുറിച്ച് ഉണ്ടായിരുന്നു. മോശയുടെ ശുശ്രൂഷ അവിടം കൊണ്ട് അവസാനിപ്പിക്കുന്നതിന് പകരം വീണ്ടും ശുശ്രൂഷയ്ക്ക് മോശയെ ഉപയോഗിക്കാനുള്ളതായ പദ്ധതി ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിച്ചത്തിൽ മോശയാണ് ഈ ഭാഗത്ത് വരുന്നത് എന്നുള്ളതായ ശക്തമായ ചിന്തയുണ്ട്. ഏതായാലും മോശയെ ഉയർപ്പിച്ചതെന്ന് ചിന്തിച്ചാൽ അപകടം ഉള്ള ഒരു ചിന്തയായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം നമ്മൾ ഇനി അടുത്ത ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ചേർത്ത് പറയാം. എന്നോട് ചേർത്ത് പല കാര്യങ്ങളുണ്ട്. നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ ഒരിക്കൽ മരണം എന്ന് പറയുന്നത് അതിൻ്റെതായ നിലയിൽ നമ്മൾ എടുത്താൽ ഒരിക്കൽ മരണം, അപ്പൊ മരണം എപ്പോഴേ ഉള്ളൂ, ഒരു പ്രാവശ്യവും. വേദപുസ്തകം നാം പഠിക്കുമ്പോൾ ഒന്നിൽ കൂടുതൽ മരിച്ച പലരുണ്ട്. തർക്കമില്ലാത്ത കാര്യമാണ്, ഒന്നിൽ കൂടുതൽ അവർ മരിച്ചു. അപ്പോൾ ലാസർ മരിച്ചു, യായിറോസിന്റെ മകള്, പിന്നെ വിധവയുടെ മകന്, കുറഞ്ഞത് പക്ഷേ ഇത് മൂന്ന്. അടുത്തത് യൂത്തിക്കോസ്, പ്രസംഗത്തിന്റെ സമയത്ത് ഉറക്കം നോക്കി താഴെ പോയ യൂത്തിക്കോസ്. അതുപോലെ അപ്പോസ്തലന്മാരുടെ കാലഘട്ടത്തിൽ വേറെ എന്തെല്ലാം സംഭവങ്ങൾ നടന്നു കാണും. പഴയ നിയമത്തിലേക്ക് നമ്മൾ പോയാൽ ഏലീഷ ശൂനേംകാരത്തിയുടെ മകനെ എന്ത് ചെയ്തു? ഉയർപ്പിച്ചു. ഏലിയാവിന്റെ കാലത്ത് വിധവയുടെ മകനെ എന്ത് ചെയ്തു? ഉയർപ്പിച്ചു. ഏലീഷയുടെ കല്ലറയിലേക്ക് ഡെഡ് ബോഡി ഇട്ടപ്പോൾ അവിടെ നിന്ന് ഉയർത്തെഴുന്നേറ്റു. ഈ ഉയർത്തെഴുന്നേറ്റ് അവരെല്ലാം പിന്നെ എന്ത് ചെയ്തു? പിന്നെ മരിച്ചു. അപ്പോൾ അവർക്ക് എത്ര മരണം കിട്ടി? രണ്ട് മരണമായല്ലോ. ഇനി ഒരിക്കൽ മരണം എന്ന് പറയുന്ന ആ വിഷയം നാം അതിൽ അങ്ങ് സ്ട്രിക്റ്റായിട്ട് അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്താൽ വീണ്ടും അടുത്തൊരു വിഷയം കൂടെ വരുന്നു. മരണം കൂടാതെ ഒരു കൂട്ടം ആളുകൾ കൊണ്ട് പോകും. കാഹളം നിൽക്കുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ എന്ത് ചെയ്യും? ഉയർത്തെഴുന്നേൽക്കുകയും ജീവനോടെ ശേഷിക്കുന്നവർ എന്ത് ചെയ്യും? മരണം കാണാതെ രൂപാന്തരപ്പെടുകയും ചെയ്യും. അപ്പോൾ മനുഷ്യനെ കൊല്ലാതെ മനുഷ്യനെ മനുഷ്യൻ മരിക്കാതെ തന്നെ കൊണ്ടുപോകുന്ന ഒരു പദ്ധതി ആർക്കുണ്ട്? ദൈവത്തിനുണ്ട്. നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുന്നില്ലായിരിക്കും. മരണം കൂടാതെ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുപോകാൻ ദൈവത്തിന് പദ്ധതി ഉണ്ടോ? അതിന്റെ തെളിവാണ് ഈ സഭായുഗത്തിൽ ജീവിക്കുന്ന കർത്താവിന്റെ കാഹളം തുണിക്കുന്നതായ സമയത്ത് കർത്താവിന്റെ വരവിനെ നോക്കി പാർക്കുന്ന, വിശുദ്ധിയോടുകൂടി കർത്താവിന് വേണ്ടി നോക്കി പാർത്തിരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, അവരെന്ത് ചെയ്യുക? അവർക്ക് മരണം ഉണ്ടാകുന്നില്ല, അവർക്ക് രൂപാന്തരമേ സംഭവിക്കുന്നുള്ളൂ. അതേസമയം മരിച്ചവർക്ക് എന്തുണ്ട്? മുൻഗണനയുണ്ട്. ക്രിസ്തുവിൽ മരിച്ചവരെ ഒന്നാവും, മുൻപ് ഉയർത്തി അവരാണ് ആദ്യം, അതിനുശേഷമാണ് രൂപാന്തരം നടക്കുന്നത്. അപ്പോൾ രൂപാന്തരത്തോടുകൂടി ദൈവസന്നിധിയിൽ പോകുന്ന ഒരവസ്ഥ സഭയോടുള്ള ബന്ധത്തിൽ ദൈവം നൽകിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ മരിച്ചില്ല എന്നുള്ള അവസ്ഥ വിഷയം കൊണ്ടോ, അല്ലെങ്കിൽ മോശയ്ക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പ് ദൈവം എക്സ്ട്രാ കൊടുത്തു എന്ന് പറഞ്ഞാൽ, പഴയ നമ്മൾ ചിന്തിക്കുന്ന ഒരു കഥാപാത്രമാണ്, നമ്മളെ ഒരു സാധാരണക്കാരനായിട്ട് കാണേണ്ട ഒരു കഥാപാത്രമല്ല മോശ. അത് നമ്മൾ ഓർക്കും. ദൈവം വലിയൊരു ദൗത്യം തിരഞ്ഞെടുത്തതിനു വേണ്ടി, വലിയൊരു ദൗത്യത്തിന് വേണ്ടി തിരഞ്ഞെടുത്ത മനുഷ്യനാണ്. നമ്മളിൽ ആരെ കൊണ്ട് സാധിക്കുമായിരുന്നു മോശ ഇതുപോലൊരു ദൗത്യം സാധിക്കുക? ഇന്ന് ഏത് നേതാവിനെ കൊണ്ടാണ് സാധിക്കുന്നത്? ഇതുപോലെ ഇറങ്ങി തിരിച്ച ദിവസം മുതൽ ലീഡർഷിപ്പിനെതിരായിട്ട് പോസ്റ്റിനാണ്, ലീഡർഷിപ്പിനെ വകവെക്കാത്ത നിലയിലുള്ളതായ കമന്റ്സ്, ഇതിനിടയിൽ നേതൃത്വത്തെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന കുട്ടി നേതാക്കന്മാർ, നീ മാത്രമേ ഉള്ള നേതാവ് എന്നൊക്കെ ചോദിച്ച് നേതാക്കന്മാരെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ആളുകൾ ഇതിനിടയിൽ, അവർക്ക് പിന്തുണയായിട്ട് വേറെ കുറെ പേര്, എന്തെല്ലാം കാര്യങ്ങളാണ്, നേതാവിന്റെ ഭാര്യയുടെ സൗന്ദര്യത്തിന്റെ പേര് വരെ കുഴപ്പം. അത് കണ്ടു. മോശയുടെ ഭാര്യയുടെ സൗന്ദര്യം വരെ യാത്രയിൽ വിഷയമായി. നാത്തൂന്മാർ നിന്നു എന്തെല്ലാം മോശം അനുഭവിച്ചു. എന്നാൽ നമ്മൾ നോക്കിയാൽ ഈ മനുഷ്യൻ ഗുരുതരമായ തെറ്റാണ് ചെയ്തത്, സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷെങ്കിൽ അതിന് ദൈവം എന്ത് ചെയ്തു? അതിന് പ്രതികാരം ചെയ്തു. 99-ാം സങ്കീർത്തനം പറയുന്നത് പോലെ അവരുടെ പ്രവർത്തികൾക്ക് നീ മോശയുടെയും ദാവീദിന്റെയും ഒക്കെ നിലവിളി നീ കേട്ടു. അവരുടെ പ്രവർത്തികൾക്ക് നീ എന്ത് കൊടുത്തു? പ്രവർത്തികൾക്ക് നീ പ്രതികാരം കൊടുത്തു എന്നുള്ളതാണ്. അങ്ങനെങ്കിൽ മോശയുടെ പ്രവർത്തിക്ക് ദൈവം പ്രതികാരം കൊടുത്തു, അതാണ് നീ കനാൻനാട് കാണുകയില്ല, നീ അങ്ങോട്ട് കയറുകയില്ല, നീ കണ്ടു ദൈവം വന്നുകൊണ്ട് കണ്ടു അങ്ങോട്ട് നോക്കി, പക്ഷെ നീ അക്കരെ കയറത്തില്ല, നീ ഇവിടെ തീരുക എന്ന് പറഞ്ഞാൽ വളരെ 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 ഹൃദയം തകരുന്ന പോലൊരു രംഗമാണ് മോശയുടെ ആ മരണത്തിൻ്റെ ആ സമയം എന്ന് പറയും. കാര്യം ആ മോശയുടെ കൂടെ പർവ്വതത്തിൽ ആടുകളെ മേയിച്ചുകൊണ്ട് നടന്ന അവിടെ വെച്ച് ഹോറേബിൽ വെച്ച് ദൈവം വിളിച്ച് ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി ആക്കി. അവിടെ മുതൽ നമ്മൾ മോശയുടെ കൂടെ ഒന്ന് നടക്കണം ഈ യാത്ര.
അവസാനം ഏറ്റവും അതിൻ്റെ അവസാന സമയത്ത് വന്നു അവിടുത്തെ ഫലങ്ങൾ കണ്ടു എന്തെല്ലാം കാര്യങ്ങൾ കണ്ടു ദൂരവേ നിന്നുകൊണ്ട് അവിടേക്ക് നോക്കി ആ ഫലഭൂഷ്ടമായ സ്ഥലത്തെക്കുറിച്ച് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മോശം കണ്ടു എന്നാൽ അക്ഷരാർത്ഥത്തിൽ അവിടെ പ്രവേശിപ്പാൻ മോശയ്ക്ക് കഴിഞ്ഞില്ല പിന്നാലെ വന്ന യോശുവയാണ് ജനത്തെ അവിടെ പ്രവേശിപ്പിച്ചത് നമുക്കറിയാം എന്നാൽ ആ മോശയെ ദൈവം ഉയർപ്പിച്ച് തൻ്റെ അടുത്ത ശുശ്രൂഷയിലേക്ക് ഉപയോഗിക്കുന്നു എന്നുള്ളത് ആ നിലയിൽ അനേക വേദശാസ്ത്രികൾ ആ ചിന്താഗതിയിൽ ചിന്താഗതി പുലർത്തുന്നവരാണ് അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം പഠിപ്പിക്കുമ്പോൾ ഇത് ഹാനോക്ക് എന്ന് പറയുന്ന ആൾ നല്ലൊരു കഥാപാത്രമാണ് ഒരു കുഴപ്പമുള്ള ആളല്ല പക്ഷെങ്കിൽ ഹാനോക്കിനേക്കാൾ ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ ഹാനോക്ക് ഒരു ഭക്തനായിട്ട് ദൈവത്തിനോട് നടന്നതായിട്ട് വഴിദൈവം പറയുന്നു അല്ലാതെ അദ്ദേഹം വലിയ അത്ഭുതങ്ങളൊന്നും കാണിച്ചായിട്ടൊന്നും പറഞ്ഞിട്ടില്ല ദൈവത്തിന് കൂടെ ഭക്തനായതാണ് ദൈവത്തെ പ്രസാദിപ്പിച്ചു എന്നാൽ മോശ അതല്ല മോശ അധികാരികളുടെ മുമ്പിൽ ഫറവോന്റെ മുമ്പിൽ അതുപോലെ തന്നെ ലക്ഷങ്ങളെ നയിച്ചുകൊണ്ട് നടന്ന മനുഷ്യനാണ് അതുപോലെ തന്നെ മന്ത്രവാദികളുടെ മുമ്പിൽ നിന്നയാളാണ് അത്ഭുതങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി നടത്തിയ ഒരു മനുഷ്യനാണ് മോശ അങ്ങനെയുള്ള ഒരാളാണ് വാസ്തവത്തിൽ ഈ സാഹചര്യത്തിൽ ഇവിടെ ശുശ്രൂഷയ്ക്ക് വെക്കുക എന്നോട് നമ്മൾ ഓർക്കണം കാരണം ഇത് അനുകൂലമായ ഒരു സാഹചര്യമല്ല ഇവിടെ അതാണ് നമ്മൾ അടുത്തത് കാണാൻ പോകുന്നത് ഇവിടുത്തെ ജനങ്ങൾ ഏത് തരത്തിലുള്ളതാണ് ഈ പട്ടണം എങ്ങനെയുള്ളതാണെന്ന് നമുക്ക് കാണാൻ കഴിയും അവിടെ ആ ഭാഗം കൂടെ നമുക്ക് നോക്കാം അവിടെ ആറാം ഏഴാം വാക്യം വായിച്ചാണ് ഏഴും എട്ടും വാക്യം ഇവിടെ നാം അടുത്തായിട്ട് കാണുന്നത് വെളിപ്പാട് പുസ്തകത്തിൽ മൃഗം എന്നുള്ളതായ പ്രയോഗം നാം ഇനി പഠിക്കാൻ പോകുന്ന ഭാഗമാണ് പ്രധാനപ്പെട്ട വിഷയമാണ് മൃഗം എന്ന് പറയുന്നത് അല്ലെങ്കിൽ മൃഗം എന്ന് പറയുന്നതാണ് ആര് ആൻ എതിർ ക്രിസ്തു എന്ന് പറയുന്നു അപ്പോൾ ഈ മൃഗം എന്ന് പറയുന്ന 36 പ്രാവശ്യം വെളിപ്പാട് പുസ്തകത്തിലുണ്ട് കുറഞ്ഞത് 36 പ്രാവശ്യം അതിൽ ആദ്യത്തെ പ്രയോഗമായിരുന്നു മൃഗം രംഗപ്രവേശം ചെയ്യുകയാണ് ഇവിടെ നാം നോക്കുമ്പോൾ അവർ തങ്ങളുടെ സാക്ഷ്യം തികച്ച ശേഷം അപ്പോൾ അവരുടെ സാക്ഷ്യം എന്ന് പറഞ്ഞത് 3.5 വർഷമാണ് നമ്മൾ കണ്ടു ഈ 3.5 വർഷത്തെ ശുശ്രൂഷ അവർ തികച്ചതിന് ശേഷം ആഴത്തിൽ നിന്ന് കയറി വരുന്ന മൃഗം അവരോട് പടവെട്ടി അവരെ ജയിച്ച് കൊന്നുകളയും അവരുടെ ശുശ്രൂഷ കഴിയുമ്പോൾ ആഴത്തിൽ നിന്നും കയറി വരുന്ന മൃഗം നമുക്ക് എതിർ ക്രിസ്തുവിനെ കുറിച്ച് അമ്മനെക്കുറിച്ച് 13-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം അപ്പോൾ ഈ എതിർ ക്രിസ്തു ഇവരുമായിട്ടും പടവെട്ടി എതിർ ക്രിസ്തുവിനോടുള്ള പോരാട്ടത്തിൽ ഈ രണ്ട് സാക്ഷികളും എന്ത് ചെയ്യുമോ രണ്ട് സാക്ഷികളും മരിക്കുകയാണ് ഓർക്കണം ഇവരോട് എതിർക്കുന്നവരെ എന്ത് ചെയ്യാനുള്ള അധികാരം അവർക്ക് ഉണ്ടായിരുന്നു അവരുടെ വായിൽ നിന്ന് തീ പുറപ്പെട്ടു ഈ സാക്ഷികളുടെ വായിൽ നിന്നും തീ പുറപ്പെട്ട് ദഹിപ്പിച്ചു കളയാനുള്ള ആ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നവരാണ് അങ്ങനെയാണ് പറയുന്നത് 5-ാം വാക്യത്തിൽ അവർക്ക് ദോഷം ചെയ്യാൻ ഇച്ഛിച്ചാൽ അവരുടെ വായിൽ നിന്നും തീ പുറപ്പെട്ടു അവരുടെ ശത്രുക്കളെ ദഹിപ്പിച്ചു കളയും അപ്പോൾ എതിർക്കാൻ വരുന്നവനെ തീ കൊണ്ട് ദഹിപ്പിക്കാനുള്ളതായ പവർ ഇവർക്കുണ്ടായിരുന്നു പക്ഷെങ്കിൽ ശുശ്രൂഷ തികച്ചതിന് ശേഷം ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് ആഴത്തിൽ നിന്ന് മൃഗം കയറി വരുന്നു എതിർ ക്രിസ്തു കയറി വരുന്നു ആ എതിർ ക്രിസ്തു കയറി വന്ന് ഇവരുമായിട്ട് പടവെട്ടി ഇവരെ കൊതുകളയുക അടുത്ത വാക്യമായി അവരുടെ കർത്താവ് ക്രൂശിക്കപ്പെട്ടതും ആലങ്കാരികമായി സോദോം എന്നും ഈജിപ്ത് എന്നും വിളിക്കുന്നതുമായ മഹാനഗരത്തിന്റെ വീതിയിൽ അവരുടെ മൃതദേഹം കിടക്കും ഇവിടെ നാം നോക്കുമ്പോൾ ഈ സ്ഥലത്തെ കുറിച്ച് നാം നോക്കിയാൽ അവരുടെ കർത്താവ് ക്രൂശിക്കപ്പെട്ടതും ആത്മീയമായി സോദോം എന്നും മിസ്രയീം എന്നും ഒരു സ്ഥലത്തിന്റെ പേരാണ് ഏത് സ്ഥലത്തിന്റെ പേരാ മഹാനഗരം എന്ന് പറയുന്ന യെരുശലേമിന്റെ പേരാണ് യെരുശലേം എന്ന് പറയുന്ന നഗരത്തിനെ വിശേഷിപ്പിക്കുന്ന രണ്ട് പേരാണ് ഒന്ന് സോദോം ഒന്ന് ഈജിപ്ത് മിസ്രയീം അപ്പോൾ ഒരിക്കലും ദൈവം ആ പട്ടണത്തെ അങ്ങനെ വിളിക്കാൻ സാധ്യതയില്ലാത്തതാണ് കാരണം ഇത് യഹോവയുടെ നഗരമായിരുന്നു യെരുശലേം യഹോവയുടെ നഗരം ദൈവത്തിൻ്റെ നഗരം ദൈവത്തിൻ്റെ നഗരമായിരുന്ന യെരുശലേമിനെ ഇവിടെ വിളിക്കുകയാണ് മിസ്രയീം എന്നും അതുപോലെ തന്നെ സോദോമെന്നും സോദോം എന്ന് പറയുന്നത് പഴയ നിയമത്തിൽ പാപത്തിന്റെ ഏറ്റവും പാരമ്യതയിൽ നിന്ന പട്ടണമാണ് അവിടെയാണ് തീ ഇറങ്ങി ദഹിപ്പിച്ചത് ആ പട്ടണത്തിലെ പാപത്തോടുള്ള ബന്ധത്തിലാണ് ആ സോദോം ചേർത്തുള്ളതായ പാപം ഇന്നും നമ്മുടെ ഇടയിൽ പ്രചാരത്തിലുള്ളത് അപ്പോൾ അത് ആ അവിടെ നിന്നും ആരംഭിച്ചതായ ആ പാപമാണ് അപ്പോൾ അതേസമയം പാപത്തിന്റെ പര്യായം എന്നുള്ള നിലയിലാണ് സോദോം നിൽക്കുന്നത്
ഈജിപ്തും അതുതന്നെയാണ്. മ്ലേച്ഛതകളുടെയും തിന്മകളുടെയും ഒക്കെ കേന്ദ്രമായിരുന്നു ഈജിപ്ത്. അപ്പോൾ ദൈവത്തിന്റെ നഗരമായിരുന്ന മഹാനഗരമായിരുന്ന യെരുശലേം ഇന്ന് ആയിരിക്കുന്നത് സോദോമിന്റെയും ഈജിപ്തിന്റെയും അല്ലെങ്കിൽ മിസ്രയീമിന്റെയും അവസ്ഥയിലാണ്. ആ വീഥിയിൽ അപ്പോൾ ഈ സംഭവം നടക്കുന്നത് എവിടെയാണ്? ഈ സംഭവം നടക്കുന്നത് യെരുശലേമിലാണ്. അപ്പോൾ ഈ ഈ സംഭവം എക്സാക്ട്ലി നടക്കുന്നത് യെരുശലേമിലാണ്. അപ്പോൾ എതിർ ക്രിസ്തുവിന്റെ ഭരണകേന്ദ്രം എന്ന് പറയുന്നത് എവിടെയാണ്? യെരുശലേമാണ്. അതൊന്നും തർക്കമില്ലാത്ത കാര്യമാണ്. നമുക്ക് പിന്നീട് ചിന്തിക്കാം. എതിർ ക്രിസ്തുവിന്റെ സിംഹാസനം അല്ലെങ്കിൽ വാണകൾ എന്നത് യെരുശലേമിലാണ്. കാര്യം ദേവാലയത്തിലാണ് പുള്ളി എന്ത് ചെയ്യുന്നത്? പുള്ളി ശ്രദ്ധ കേന്ദ്രീകരിക്കും. ദേവാലയം യെരുശലേമിലാണ്. തെസലോനിക്കയിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്. അപ്പോൾ ദേവാലയത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് അവിടെ വരുന്നത് കൊണ്ട് ദേവാലയം എന്ന് പറയുന്നത് യെരുശലേം ദേവാലയത്തിന്റെ കാര്യമാണ്. അപ്പോൾ യെരുശലേമാണ് എതിർ ക്രിസ്തുവിന്റെ കേന്ദ്രം. അങ്ങനെ പക്ഷെങ്കിൽ യെരുശലേമിൽ നിന്നുള്ള ആളായിരിക്കണമെന്ന് നാം ചിന്തിക്കുന്നില്ല. ഒരു ലോക ഭരണാധികാരിയാണ് എതിർ ക്രിസ്തു. ഒരു ലോക വേൾഡ് റൂളറാണ്. അപ്പോൾ ലോകം ഭരിക്കുന്ന ഒരാൾ ഉയർന്നു വരികയാണ് എതിർ ക്രിസ്തുവിന്റെ റോളിൽ എന്ന് വേണം ചിന്തിക്കുക. നമുക്ക് അതിലേക്ക് പിന്നീട് ഡീറ്റെയിൽ ആണ് പിന്നെ ചിന്തിക്കാം. ഏതായാലും ഇവരുടെ ശവങ്ങൾ എന്ത് ചെയ്യുക? വീഥിയിൽ മൂന്നര ദിവസം അവരുടെ ശവം കിടക്കും. ഒമ്പതാം വാക്യം: സകല വംശക്കാരും ഗോത്രക്കാരും ഭാഷക്കാരും ജാതിക്കാരും അവരുടെ ശവം മൂന്നര ദിവസം കാണും. അവരുടെ ശവം കല്ലറയിൽ വെക്കാൻ സമ്മതിക്കത്തുമില്ല. ഓർക്കണം, ആരെങ്കിലും ഈ ഡെഡ് ബോഡി മറവ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ അവരെ അനുവദിക്കത്തില്ല. സകല രാജ്യങ്ങളും സകല ഗോത്രങ്ങളും സകല ഭാഷക്കാരും വേൾഡ് വൈഡായിട്ട് ഇത് ഈ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. യെരുശലേമിന്റെ വീഥിയിൽ രണ്ട് ശവങ്ങൾ കിടക്കുന്നു. ലോകവ്യാപകമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശവമെന്ന് പറയുന്നതിനോടുള്ള അനാദരവ് ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇത് യാദൃച്ഛിക സംഭവിക്കുന്നല്ല, പൗരാണിക കാലഘട്ടത്തിൽ മനുഷ്യൻ സിവിലൈസ്ഡ് ആകുന്നതിനൊക്കെ മുമ്പ് ഈ രീതി ഉണ്ടായിരുന്നു. ഒരാളിനോടുള്ള ക്രൂരത എന്ന് പറയുന്നത് ഇതിൻ്റെ അവസാനം കാണിക്കുന്നതാണ്. ആ ശവത്തെ കൂടെ അതിൻ്റെ പ്രതികാരം തീർക്കുക. അത് പഴയ കാലത്തെ കാര്യമാണ്. അതുകൊണ്ടാണ് ദൈവം ഇസ്രായേലിനെ വിളിച്ചു വേർതിരിച്ചപ്പോൾ അവർക്ക് ദൈവം കൊടുത്ത പ്രമാണത്തിനകത്ത് പ്രത്യേകം പറഞ്ഞു, ശവം എന്ത് ചെയ്യാൻ പാടില്ല, ഇങ്ങനെ കിടന്ന് അഴുകാൻ പാടില്ല, ശവം മറവ് ചെയ്യണമെന്ന്. അപ്പോൾ ശവം അതുതന്നെയാണ് ഈ അവർക്ക് ശിക്ഷാവിധി കൊടുത്ത് ക്രൂശിക്കുന്നതായ സമയത്തൊക്കെ പിൽക്കാലത്തും ഡെഡ് ബോഡി ഒരു ദിവസത്തെ കൂടുതൽ എന്ത് ചെയ്തില്ല, അങ്ങനെ കിടക്കുവാൻ അനുവദിക്കുമായിരുന്നില്ല. അപ്പോൾ സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടി ഈ ബോഡി ഇറക്കി മറവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതുതന്നെയല്ല, പഴയ കാലത്തെ യഹൂദന്റെ രീതിയിൽ ശവം ദിവസങ്ങൾ സൂക്ഷിച്ചു വെക്കുന്ന രീതിയൊന്നുമില്ല, ശവം മറവ് ചെയ്യുക എന്നുള്ളതാണ്. ഏതായാലും ഇവിടെ ഇവരുടെ ശവം മറവ് ചെയ്യാൻ അനുവദിക്കുന്നില്ല. ദൈവം പ്രമാണം കൊടുക്കുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന കിരാതമായ കാലഘട്ടത്തിലേക്ക് ലോകം പോവുകയാണ്. അതായത് സോദോമിലെ അവസ്ഥ മടങ്ങി വരികയാണ്, ഈജിപ്തിൻ്റെ മ്ലേച്ഛത മടങ്ങി വരികയാണ്, ശവത്തെ ഉള്ള അനാദരവും മടങ്ങി വരികയാണ്. യാതൊരു നിലയിലും നമുക്കറിയാം, ലോകത്തിൽ ഇന്ന് ഒരു രാജ്യങ്ങളിലും തന്നെ ശവത്തോട് അനാദരവ് കാണിക്കുക എന്ന് പറയുന്നത് സാധാരണമല്ല. എന്നാൽ ഇവിടെ വേറൊരു കാര്യം കൂടെ നിങ്ങൾ ഓർക്കണം. ഇവരോട് ഈ രണ്ട് സാക്ഷികളോടുള്ള ജനത്തിൻ്റെ കോപമാണ് കാരണം. ഇവരുടെ ഈ മൂന്നര വർഷക്കാലം ഇവരോടുള്ളതായ ഉള്ളിൽ തിങ്ങി നിറഞ്ഞിരുന്നതായ അവരുടെ കോപം ഈ ജനത്തിൻ്റെ അതിൻ്റെ ബഹിർസ്ഫുരണം അല്ലെങ്കിൽ അതിൻ്റെ ആഹ്ലാദമായി കാണുന്നു. എൻ്റെ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ, സദാം ഹുസൈൻ കൊല്ലപ്പെട്ടതായ ദിവസം ഇറാഖിൻ്റെ തെരുവിൽ നടന്നതിൻ്റെ വീഡിയോ നമ്മൾ കണ്ടതാണ്. സദാമിൻ്റെ ചിത്രങ്ങൾ അടിച്ചു ഉടയ്ക്കുന്നതും സദാമിൻ്റെ വലിയ വലിയ സ്റ്റാച്യൂസ് അതിനെ വലിച്ച് മറിച്ച് ഇട്ട് അതിന്മേൽ ചവിട്ടുന്നതും. സദാം ജീവനോടിരുന്നപ്പോൾ ഒരെണ്ണം ആ ദേശത്തോട് ചെല്ലാതിരുന്ന ആളുകൾക്കൊക്കെ എന്തൊരു വിശരായിരുന്നു. ആൾ പോയി കഴിഞ്ഞപ്പോൾ ഇവർ അവനെ ആ രൂപത്തോടെ ചിത്രത്തോടെ ഒക്കെ കാണിക്കുന്ന അനാദരവും. എന്തിന്? അതിനുശേഷം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ കണ്ടതാണ് ഗദ്ദാഫി. ലിബിയൻ ഭരണാധികാരിയായിരുന്ന ഗദ്ദാഫി ആ ഓടയിൽ ഓടക്കുഴിയുടെ അടുത്ത് മരിച്ചു കിടക്കുന്ന ആ ബോഡിയുടെ അവസ്ഥ, അതിനോടുള്ള ബന്ധത്തിൽ ജനങ്ങൾ ആവേശം കാണിക്കുന്നു. അപ്പോൾ ജനത്തിന് വെറുപ്പ് അത്ര മാത്രം നിന്നതുകൊണ്ടുകൂടിയാണ് ഈ ജനം എന്ത് ചെയ്തത്? ഈ ബോഡി അവിടെ കിടക്കട്ടെ, അവിടെ കിടന്ന് അഴുകട്ടെ എന്നുള്ളതായ ആറ്റിറ്റ്യൂഡിൽ ആരെക്കൊണ്ടും അടക്കുവാൻ സമ്മതിക്കാഞ്ഞത്. അടുത്ത വാക്യങ്ങൾ വായിച്ച് ഞാൻ അവസാനിപ്പിക്കാം. പത്താം വാക്യം: ഇതിന്റെ കാരണം അവിടെ പറയുന്നു. ഈ സാക്ഷികൾ, ഈ പ്രവാചകന്മാർ ഇരുവരും അവരെന്ത് ചെയ്തു? ഭൂമിയിൽ വസിക്കുന്നവരെ എന്ത് ചെയ്തു? ദണ്ണിപ്പിച്ചു.
അപ്പോൾ ഞങ്ങളെ എണ്ണിപ്പിച്ചതല്ലേ നിങ്ങൾക്ക് ഇത് വരണം എന്നുള്ളതാണ്. അതിൻ്റെ ആ സന്തോഷം കൊണ്ട് ജനം എന്ത് ചെയ്തു? ഭൂവാസികൾ അവർ നിമിത്തം സന്തോഷിച്ച് ആനന്ദിച്ചു, അന്യോന്യ സമ്മാനം കൊടുത്തയച്ചു. ഈ വെളിപ്പാട് പുസ്തകത്തിൽ ആനന്ദിച്ചു എന്ന് പറയുന്ന ഒരു ഇൻസിഡൻ്റ് ഇതേ ഉള്ളൂ. ഈ ഹോൾ വെളിപ്പാട് പുസ്തകം പഠിച്ചാൽ ജനം ആനന്ദിച്ചു എന്ന് പറയുന്ന ഒരു ഇൻസിഡൻ്റ് ആയി. എപ്പോൾ ആനന്ദിച്ചു? ദൈവമയച്ച രണ്ട് സാക്ഷികൾ കൊല്ലപ്പെട്ട് കിടക്കുമ്പോൾ, അവരുടെ ശവം വീഥിയിൽ കിടക്കുമ്പോൾ അതിൻ്റെ മുമ്പിൽ ആനന്ദിക്കുന്ന ജനം. ഓർക്കണം, അന്ത്യകാഹളം ധ്വനിക്കുവാൻ സമയമെടുത്തപ്പോഴുള്ള ജനത്തിൻ്റെ മനോഭാവം ഇതാ. ദൈവത്തിൻ്റെ പദ്ധതി തിരിച്ചറിയുവാൻ മനുഷ്യന് കഴിയുന്നതിന് പകരം ആ ദൈവത്തിൻ്റെ സന്ദേശം അറിയിക്കാൻ വന്നവർ കൊല്ലപ്പെട്ടപ്പോൾ അതിൽ ആഹ്ലാദിക്കുന്നതായ അനുഭവം, അവർ ആഹ്ലാദം അവരുടെ ഉള്ളിൽ ഒതുക്കിയില്ല. അവരെന്ത് ചെയ്തു? ഗിഫ്റ്റ് എക്സ്ചേഞ്ച് നടക്കുവാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മാനങ്ങൾ കൊടുത്തയച്ചു. നമുക്കറിയാം സമ്മാനങ്ങൾ കൊടുത്തയക്കുന്ന സന്തോഷത്തിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് എന്തിനാ സമ്മാനം? ഇപ്പം നമുക്കറിയാം ബർത്ത്ഡേയോ അല്ലെങ്കിൽ അതുപോലുള്ളതായ കാര്യങ്ങൾ, ആനിവേഴ്സറി കാര്യങ്ങളിലൊക്കെ നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കും, ഗിഫ്റ്റ് കൊടുക്കും. പക്ഷെ ഇവിടെ ഗിഫ്റ്റ് കൊടുക്കുന്നത് അതിനൊന്നുമല്ല. നിങ്ങൾ അറിഞ്ഞോ അമ്മ രണ്ടും പോയെന്നേ? അമ്മ രണ്ടുമാണ് കിടന്ന് അഴുകുന്നു. കണ്ടോ കണ്ടോ അറിഞ്ഞോ എന്ന് ചോദിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് ചോദിച്ച് കണ്ടോ നോക്കുന്നേ? ആ വഴിയിൽ ഇപ്പോഴും കിടപ്പുണ്ടെന്ന്, അടക്കാൻ പോലും ആരുമില്ലെന്നേ? എന്തൊരു സന്തോഷമോ! രണ്ടുപേരുടെ ശവം റോഡിൽ കിടക്കുന്നതിൻ്റെ പേര്, രണ്ട് ദൈവഭൃത്യന്മാരുടെ മൃതശരീരങ്ങൾ തെരുവിൽ കിടക്കുന്നതിൻ്റെ പേരിൽ ആഹ്ലാദിക്കുന്നതായ മനുഷ്യൻ, അതിൻ്റെ പേരിൽ സമ്മാനങ്ങൾ കൊടുത്തയച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മാനങ്ങൾ കൊടുത്തയക്കുന്നതായ മനുഷ്യൻ, അതിൻ്റെ പേരിൽ ആനന്ദിക്കുന്നതായ മനുഷ്യൻ. പക്ഷെങ്കിൽ വീണ്ടും വിചാരം എന്ന് പറയുന്നത് ഇല്ലാതെ പോയി. ദൈവത്തിൻ്റെ ഇടപെടൽ മനസ്സിലാക്കുവാൻ കഴിയാതെ പോയി. ഇനി ഒരവസരമില്ല എന്നുള്ളത് തിരിച്ചറിയുവാൻ കഴിയാതെ പോയി. ദൈവത്തിൻ്റെ ന്യായവിധിയുടെ അവസാനത്തെ സെക്കൻഡിലാണിത് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് ഇല്ലാതെ പോയി. ദൈവത്തിൻ്റെ പദ്ധതിയെക്കുറിച്ചുള്ള യാതൊരു ഗ്രാഹ്യവും ഇല്ലാഞ്ഞതുകൊണ്ടാണ് ഈ നിലവാരത്തിലേക്ക് ഈ മനുഷ്യൻ എത്തിയതെന്ന് നിങ്ങൾ ഓർക്കുക. അപ്പോൾ നിങ്ങളിതിനോട് ചേർത്ത് ഈ ഭാഗം ചിന്തിച്ചു നോക്കുക. ഏതായാലും പ്രബലമായ ആശയമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, മോശയും ഏലിയാവും രണ്ട് സാക്ഷികൾ അവർ വരുമെന്നുള്ളത്. കാരണം ഏലിയാവ് മടങ്ങി വരുമെന്നുള്ളത് യഹൂദന്മാരുടെയിൽ ശക്തമായ വിശ്വാസം ഉണ്ടായിരുന്ന കാര്യം ഏലിയാവ് മടങ്ങി വരുമെന്നുള്ളത്. അതുകൊണ്ടാണ് യോഹന്നാൻ സ്നാപകന്റെ ശുശ്രൂഷ കണ്ടയിച്ച് വരുവാനുള്ള ഏലിയാവാണെന്ന് ജനം വിശ്വസിച്ചു, ചിലർ ചിന്തിച്ചു. അപ്പോൾ ആ നിലയിൽ ഏലിയാവിൻ്റെ വരുമെന്നുള്ളത് അങ്ങനെ ഒരു സൂചന അവിടെ നമുക്ക് കാണുവാൻ കഴിയും. ആവർത്തന പുസ്തകത്തിൽ മോശയുടെ വാക്യത്തിൽ ഒരു ഉദ്ധരണി ഇങ്ങനെയുണ്ട്, നിങ്ങളുടെ ദൈവമായ യഹോവ എന്നെപ്പോലൊരു പ്രവാചകനെ നിങ്ങൾക്ക് എന്ത് ചെയ്യും? എഴുന്നേൽപ്പിച്ചു തരും എന്ന് പറയുന്നു. അതിനോടുള്ള ബേസിലും ആളുകൾ ചിന്തിക്കുന്നുണ്ട് മോശയുടെ മടങ്ങിയവരുമാണ് എന്നുള്ളതായതിൽ. ഏതായാലും പ്രബലമായ രണ്ട് അഭിപ്രായം ഇതാണ്. ഇതല്ലാതെയുള്ള അഭിപ്രായങ്ങളിൽ ഏറ്റവും പ്രബലമായ അഭിപ്രായം ഹാനോക്കാണ്. മോശയ്ക്ക് പകരം മോശയെ അംഗീകരിക്കാൻ പറ്റുകയില്ലെങ്കിൽ ഏലിയാവും ഹാനോക്കും എന്നുള്ളത് പിന്നത്തെ ബെസ്റ്റ് ചോയ്സ്. ആ നിലയിലാണ് ആളുകൾ ചിന്തിക്കുന്നത്. പക്ഷെ എന്നോട് ഞാൻ ഈ വിഷയം ചിന്തിച്ചതിനുള്ള ബന്ധത്തിൽ മോശയും ഏലിയാവും എന്ന് ചിന്തിക്കുന്നതാണ് ഈ ഭാഗം കൊണ്ടും ഈ ശുശ്രൂഷയുടെ ഗാംഭീര്യം കൊണ്ടും ഒക്കെ നമുക്ക് മനസ്സിലാകുന്നത് എന്നുള്ളതാണ്. കാരണം അധികാരസ്ഥന്മാരുടെ മുമ്പിൽ നിന്ന് രണ്ടു പേരാണ്, ആര്? മോശയും ഏലിയാവും. ഹാനോക്ക് അധികാരവർഗത്തിൻ്റെ മുമ്പിൽ അങ്ങനെ നിന്ന് ശുശ്രൂഷിച്ചിട്ടില്ല. ഹാനോക്ക് അതുപോലുള്ള ആ ശുശ്രൂഷ ചെയ്തതായിട്ട് പഴയ നമുക്ക് തെളിവുമില്ല. പക്ഷെ അധികാരവർഗത്തിൻ്റെ മുമ്പിൽ ഭയപ്പെടാതെ നിന്ന രണ്ടു പേരാണ് ഏലിയാവും അതുപോലെ തന്നെ മോശയും എന്നുള്ള ആ നിലയിലാണ്. ഇനിമേൽ ആ സംഭവങ്ങൾ നടക്കട്ടെ, നമുക്ക് കർത്താവിൻ്റെ വരവിന് വേണ്ടി നോക്കി പാർത്തോ. കർത്താവിൻ്റെ കാഹളം ധ്വനിക്കുന്ന സമയത്ത് നാം ജീവനോടെ ശേഷിക്കുന്ന ആ ഗ്രൂപ്പിലാണെങ്കിൽ രൂപാന്തരപ്പെടണമെന്നുള്ളതായ ആഗ്രഹത്തോടുകൂടി ഓരോ ദിവസവും കർത്താവിൻ്റെ വരവിനെ നോക്കി പാർത്ത് വിശുദ്ധിയോടുകൂടി ജീവിപ്പാൻ നമുക്ക് കഴിയണം. അല്ല, കാഹളം ധ്വനിക്കുവാൻ സമയമുണ്ടെങ്കിൽ ആ നാം മരണം വഴിയാണ് നാം കടന്നു പോകുന്നതെങ്കിൽ കാഹളം ധ്വനിക്കുന്ന സമയത്ത് ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെ എഴുന്നേൽക്കും എന്ന് പറയുന്ന ആ ഗ്രൂപ്പിൽ പെടുവാൻ ദൈവമായ കർത്താവ് നമ്മളെ സഹായിക്കുമാറാകട്ടെ.